എവരിവൺ, മല്ലസഞ്ചാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റ് ആയിട്ടുള്ള MarQ പുറത്തിറക്കുന്ന ഒരു സൗണ്ട് ബാറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് ആൻഡ് റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കപ്പോൾ ആദ്യം തന്നെ തുറന്ന് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പം തെർമോക്കോളിൻ്റെ ഉള്ളിലാണ് എല്ലാ സാധനങ്ങളും ഉള്ളത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ സബ് യൂണിറ്റ്. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സബ് ഓഫർ ഉള്ളത്. ഇതാണ് ഇതിൻ്റെ സൗണ്ട് ബാർ എന്ന് പറയുന്ന സാധനം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ റിമോട്ട് ഉണ്ട്, യൂസർ മാനുവൽ ഉണ്ട്, പിന്നെ ഓക്സിലറി ആയിട്ട് നമുക്ക് മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു കോഡ്. പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ ഒരു ബ്രാൻഡാണ് MarQ എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇവർക്ക് 120 വാട്ടുണ്ട്, പിന്നെ 80 വാട്ടുണ്ട്, രണ്ട് മോഡലാണ് ഉള്ളത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് 120 വാട്ടാണ്. ഇതിന് കണക്ടിവിറ്റി മെയിനായിട്ട് വരുന്നത് ഇത് ഓക്സിലറി കേബിൾ വഴി നമുക്കിത് കണക്ട് ചെയ്യാം, ഒപ്റ്റിക്കൽ കേബിൾ വഴി കണക്ട് ചെയ്യാം, HDMI വഴി TV ആയിട്ട് നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. അത് കൂടാണ്ട് തന്നെ ഇതിൻ്റെ USB കേബിളും USB കുത്താനുള്ളത് ഇതിൻ്റെ സൈഡിലാണ്. ആ സൈഡിനോട് ചേർന്ന് തന്നെയാണ് പവർ ബട്ടണും വോളിയം ബട്ടണും വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ബ്ലൂടൂത്ത് വഴി ഇത് കണക്ട് ചെയ്യും. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളത്. റിവ്യൂവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ നല്ല അഭിപ്രായമാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ളത്. ഞാൻ ഇതിക്ക് മുമ്പ് ബോട്ടിൻ്റെ ആവൻറ്റി എന്ന് പറയുന്ന ഒരു മോഡൽ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയും എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ്. നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. ഇതും അതേപോലെ തന്നെ ക്രിസ്റ്റൽ ക്ലിയർ സൗണ്ട് എന്നൊക്കെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. നമുക്ക് അതറിയില്ല. നമുക്ക് എന്തായാലും ഇതിൻ്റെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലുള്ള പ്രൈസ് എന്ന് പറയുന്നത് 5,999. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ സാധനമൊക്കെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ വന്നപ്പോഴാണ് ഒരു സാധനം നോക്കണം. ഇത്രയും രൂപ മുടക്കി നമ്മൾ സാധനം മേടിച്ചിട്ട് അതിൻ്റെ റിമോട്ടിൻ്റെ ഉള്ളിലിടാനുള്ള ബാറ്ററി പോലും കമ്പനി തരുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ടാലേ ഈ സാധനം വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പം ഇത് ബ്ലൂടൂത്ത് വഴിയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
లోన గంటనగా జరిగిందే నమ్మో దిమ్మ తిరిగినదే మైండ్ సిమ్మో చక్రవర్తిని చేశాను చిన్నగా చినుకుతో పరనిగితే కుండ పుట్టగా తుఫాను తెస్తే మటగా మల్లె పువ్వు నడిగితే ముటగా పున తొట్టగా పైనొచ్చి పడితివే బుట్ట బొమ్మ నన్ను చుట్టుకుంటివే జిందగీకే అట్ట బొమ్మ ఈ జంట కట్టుకుంటివే వెలి నిండా నన్ను తీసి పట్టుకుంటివే కాలికింది పువ్వు నేను నెత్తినెట్టుకుంటివే. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ സൗണ്ട് ക്വാളിറ്റി നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. ഞാൻ ഇനിയിപ്പോൾ എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മളിപ്പം ഈ കൊടുത്ത പൈസയ്ക്കുള്ള മുതലെന്ന് തന്നെ വേണം പറയാം. നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ബാസ് ആയാലും ട്രബിൾ ആയാലും അവർ പറഞ്ഞ പോലെ തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സൗണ്ട് തന്നെയാണ് ഇതിൽ നിന്ന് വരുന്നത്. എനിക്ക് ഇനിയിപ്പോൾ വേറൊരു അഭിപ്രായം പറയാനില്ല. എന്തായാലും എനിക്കിതിനെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ എൻ്റെ എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. താങ്ക്സ്.